വർഷക്കാലത്ത് ഇരുകരകളും മുട്ടിയൊഴുകുന്ന ഭാരതപ്പുഴയുടെ ദൃശ്യമാണിത്. സമൃദ്ധമായി നിറഞ്ഞൊഴുകിയിരുന്ന പുഴ ഇപ്പോൾ മരുഭൂമിക്ക് സമാനമായി മാറിക്കഴിഞ്ഞു. വേനലിന്റെ കൊടും ചൂടിൽ പുഴയിലെ പുൽനാമ്പുകൾ പോലും ഉണങ്ങിക്കരിയുകയാണ്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പ്രധാന ജലസ്രോതസ്സായ ഭാരതപ്പുഴയിൽ വർഷം തോറും നീരൊഴുക്ക് കുറഞ്ഞു വരുന്നതായാണ് സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ കണ്ടെത്തൽ. ഭാരതപ്പുഴയിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർഷം മുഴുവനും CWC രേഖപ്പെടുത്തുന്നുണ്ട്. ഇതനുസരിച്ചാണ് പുഴയിലെ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞു വരുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ ഒട്ടുമുക്കാലും വറ്റി വരേണ്ട അവസ്ഥയാണ്. മലപ്പുറം ജില്ലയിൽ പൂർണ്ണമായും പുഴ വറ്റിയ അവസ്ഥയിൽ തന്നെയാണ്. കുടിവെള്ളം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 30% കുറവായിരിക്കുമെന്ന കണക്കിൽ അപ്പുറത്തേക്കുള്ള അവസ്ഥയാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഭാരതപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ വെള്ളത്തിന്റെ അളവ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 30% കുറവാണ്. ഭാരതപ്പുഴയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഒട്ടേറെ ശുദ്ധജല പദ്ധതികളും കൊടും വേനലിൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പുഴ പൂർണ്ണമായും വറ്റിത്തുടങ്ങിയതോടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ശുദ്ധജലക്ഷാമം രൂക്ഷമായി കഴിഞ്ഞു. ഭാരതപ്പുഴയിൽ നിന്നുള്ള അമിത മണലെടുപ്പും ഇതേ തുടർന്നുണ്ടാകുന്ന പുൽക്കാടുകളുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മലപ്പുറത്തു നിന്നും PR ഹരികുമാർ, ദൂരദർശൻ ന്യൂസ്.